ഈ കാലഘട്ടത്തിൽ ശാസ്ത്രരംഗത്ത് ഒരു സംഭാവനയും നൽകാത്ത മുസ്ലിങ്ങൾ ആയിരക്കൊല്ലക്കാലം ലോകം ഭരിച്ചു. ഇസ്ലാമിക സ്പെയിനിൽ ശാസ്ത്രരംഗത്ത് വളരെ മുന്നിലായിരുന്നു. സ്പെയിനാണ് യൂറോപ്പിൻ്റെ നവോത്ഥാനം സാധ്യമാക്കിയത് എന്നൊക്കെ പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? യൂസഫ് സാഹിബ് സംസാരിക്കും. ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ കാലത്ത് പിന്നെ മുസ്ലിങ്ങൾ വലിയ ശാസ്ത്ര സംഭവനം നൽകുന്നില്ലെങ്കിലും പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ സ്പെയിൻ, ഇസ്ലാമിക സ്പെയിൻ, സ്പെയിൻ മാത്രമല്ല ഇസ്ലാമിൻ്റെ ബഗ്ദാദും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട ഒരുപാട് കേന്ദ്രങ്ങളും പിന്നെ ശാസ്ത്രീയ യൂറോപ്പിൻ്റെ നവോത്ഥാനത്തിന് തന്നെ കാരണമായി തീരുന്നു എന്ന് പറഞ്ഞ യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞത് കൂടുതലൊന്ന് വിശദീകരിക്കുന്നു. ഇതൊന്നും മുസ്ലിങ്ങളുടെ ഒരു അവകാശം അതല്ല അടിസ്ഥാനമായിട്ട്. ഇത് മുസ്ലിങ്ങളായ ഞാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതന്മാരോ നടത്തിയ അവകാശവാദങ്ങളേ അല്ല, മറിച്ച് ഇതൊരു ചരിത്രമാണ്. പ്രവാചകനെ കുറിച്ച് പറഞ്ഞ പോലെ പ്രവാചകനൊരു ചരിത്ര യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞ പോലെ യൂറോപ്പിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്, ഇസ്ലാമിക സ്പെയിനിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്, ബാഗ്ദാദിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ആ ചരിത്രമാണ് ചെറിയ ഒരുപാട് ഉദാഹരണമൊന്നും പറയുന്നില്ല. ഉദാഹരണത്തിന് അൽജിബ്ര. അൽജിബ്ര എന്ന് പറഞ്ഞാൽ മാത്തമെറ്റിക്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് അൽജിബ്ര എന്ന്. അൽജിബ്ര എന്ന് പറഞ്ഞാൽ പദം എവിടുന്ന വന്നത്? ഞാൻ മറുപടി നൽകണ്ട, നിങ്ങൾ ഏതെങ്കിലും ഒരു പാശ്ചാത്യ പണ്ഡിതനോട് പോയി ചോദിച്ചോ. ഒരു ഇസ്ലാമിനെ വിശ്വസിക്കാത്ത, മതത്തിലൊന്നും വിശ്വാസമില്ലാത്ത ഏതെങ്കിലും ഒരു പടിഞ്ഞാറൻ ചിന്തകളോട് പറയോ, ചോദിച്ചു നോക്ക്, അദ്ദേഹം പറയും അൽജിബ്ര എന്ന് പറയുന്ന ആ പദം വന്നിരിക്കുന്ന അൽ ഖവാരിസ്മി എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതൻ, അദ്ദേഹം രചിച്ച ആ ഇൽമുൽ ജബർ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രചിച്ചൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ നിന്നാണ് അൽജിബ്ര എന്ന് പറയുന്ന പദം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ശാസ്ത്രത്തിൻ്റെ ഇന്ന് തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രിട്ടീഷ് കൗൺസിലും അതുപോലെ തന്നെ BBC ഒക്കെ നോക്കി എൻ്റെ ആക്കി ആഭിമുഖ്യത്തിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില ഇസ്ലാമിക ചില എക്സിബിഷനുകളുണ്ട്. ലോക ചരിത്രത്തിൻ്റെ സംഭാവനകളെ പറ്റി പറയുന്ന എക്സിബിഷൻ, ആ എക്സിബിഷനിലൊക്കെ മുസ്ലിങ്ങൾ നൽകിയ, മുസ്ലിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഈ യൂറോപ്പിൻ്റെ നവോത്ഥാനം തന്നെ അസാധ്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്. 12-ാം നൂറ്റാണ്ടിലെ ഒരു സഞ്ചാരി, ഒരു ബ്രിട്ടീഷുകാരനായ ഒരു സഞ്ചാരി വിജ്ഞാനം തേടിക്കൊണ്ട് പാരീസിലെത്തിയ ഒരു കഥ, ചരിത്രകഥ വായിക്കാൻ സാധിക്കും. അദ്ദേഹം പാരീസിലെത്തിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം കരുതിയത് പാരീസിൽ നിന്ന് വിജ്ഞാനം കിട്ടുമെന്ന് കരുതിയിട്ടാണ് 12-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്ന് പാരീസിലെത്തുന്നത്. അവിടെയുള്ള പണ്ഡിതന്മാരെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഈ പണ്ഡിതന്മാരെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അട്ടിയട്ടിയായി വെച്ച പുസ്തകങ്ങൾ വെച്ച ഡെസ്കിൻ്റെ പിന്നിലിരുന്ന് പിന്നെ വർത്തമാനം പറയുന്ന ഇവർ മനുഷ്യന്മാരാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഭാരം ചുമക്കുന്ന വെറും കഴുതുകളെപ്പോലെയായിരുന്നു അവർ, അല്ലെങ്കിൽ പ്രതിമകളെപ്പോലെയായിരുന്നു അവർ. അവർക്ക് ഒരു കാര്യത്തെയും അഭിമുഖീകരിക്കാൻ മാത്രം ജ്ഞാനമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇംഗ്ലണ്ടിൽ നിന്ന് പാരീസ് വരെ എത്തിയത് വെറുതെ ആയല്ലോ എന്ന് ആലോചിച്ച് അദ്ദേഹം ഇങ്ങനെ അസ്വസ്ഥനായപ്പോൾ ആരോ അദ്ദേഹത്തോട് ടോളിഡിയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഞാൻ ടോളിഡിയിലേക്ക് പോയി. ടോളിഡ എന്ന് പറഞ്ഞാൽ അന്നത്തെ സ്പെയിനിൻ്റെ ഒരു നഗരമാണ്. ഗ്രാനഡ പോലത്തെ, കൊർഡോബ പോലത്തെ, സെവില്ല പോലത്തെ മറ്റൊരു നഗരമാണ് ടോളിഡോ. അദ്ദേഹം പറയുന്നുണ്ട്, ആ ടോളിഡിയിൽ എത്തിയപ്പോഴാണ് എനിക്ക് ലോക പ്രശസ്തകരായ ചിന്തകന്മാരെക്കുറിച്ച് വായിക്കാനും അറിയാനും സാധിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സ്പെയിനിൽ ഗ്രാനഡയുണ്ട്, കൊർഡോബയുണ്ട്. ആ കൊർഡോബയിലെ ഒരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയം നിങ്ങൾ സന്ദർശിക്കുമ്പോൾ, ഇപ്പോൾ സന്ദർശിച്ചാലും അന്ന് സ്പെയിനിൽ ജീവിച്ച പ്രശസ്തരായ വിശ്വഗ്രന്മാരുണ്ടാക്കിയ ശാസ്ത്രക്രിയക്ക് വേണ്ടിയൊക്കെ അവർ വികസിപ്പിച്ച ഉപകരണങ്ങൾ ആ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ആ മ്യൂസിയം എൻ്റെ കണ്ണുകൾ കണ്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം ഇത്രത്തോളം ആ കാലഘട്ടത്തിലെ മ്യൂസിയമാണ്. ഇന്ന് സ്പെയിനിൽ മുസ്ലിം രാജ്യമൊന്നുമല്ല, സ്പെയിൻ ഒരു സെക്യുലർ രാജ്യമാണ്, അവിടെ മുസ്ലിങ്ങൾ തുടച്ചു നീക്കപ്പെട്ട രാജ്യമാണ്. പക്ഷെ ഇന്നും സ്പെയിനിലെ ഈ കൊർഡോബയിലെ ആ മുസ്ലിങ്ങളുടെ ചരിത്ര സ്മാരകങ്ങൾ, ആ ചരിത്രത്തിൽ മുസ്ലിങ്ങൾ അർപ്പിച്ച ശാസ്ത്ര സംഭാവനകൾ അനുസ്മരിക്കുന്ന ആ ഒരു മ്യൂസിയം നമുക്ക് കാണാൻ സാധിക്കും. ആ മ്യൂസിയത്തിലൊരു എക്സിബിഷനുണ്ട്. ആ എക്സിബിഷനിൽ തുടക്കത്തിൽ പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്, ഈ ലോക ചരിത്രത്തിൻ്റെ തന്നെ ശാസ്ത്രത്തിൻ്റെ തന്നെ ഗതി മാറ്റിയത് ഇസ്ലാമായിരുന്നുവെന്നും ഭൂമിയെയും ആകാശത്തെയും ചേർത്ത് പിടിച്ച ഇസ്ലാമിക സംസ്കൃതിയാണ് ഈ ഒരു മാറ്റത്തിന് കാരണമെന്നും പറയുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതനല്ല. അപ്പോൾ ചരിത്രത്തിലെ ഒരു യാഥാർത്ഥ്യമാണ് ഇത്. അപ്പോൾ ഇത് ഒരു അവകാശവാദമല്ല എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. പിന്നെ ഇന്ന് മുസ്ലിങ്ങൾ വൈജ്ഞാനിക രംഗത്തൊക്കെ വളരെ പിന്തുണപ്പെട്ടു എന്നത് ശരി തന്നെയാണ്, അത് മറ്റൊരു വിഷയമാണ്. ഈ കാര്യം മാത്രമാണ് ഇവിടെയുള്ള പ്രതിപാദ്യ വിഷയമെന്ന് ഞാൻ കരുതുന്നു.